അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മുടെ നാട്ടിലെ പുതിയ രാഷ്ട്രീയ സാഹചര്യവുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ വിഷയമാണ് ചർച്ച ചെയ്തത്. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ രൂപമായ വെൽഫെയർ പാർട്ടി ഇവിടുത്തെ മതേതര കക്ഷികളുമായി സഖ്യമുണ്ടാക്കുന്നു എന്നും അല്ലെങ്കിൽ അവരുമായി നീക്കുപോക്കുണ്ടാക്കുന്നു എന്നുമൊക്കെയുള്ള വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നൊരു പശ്ചാത്തലത്തിലാണ് ആ വീഡിയോ നമ്മൾ പുറത്തുവിട്ടത്. ആ വിഷയത്തിൽ വീണ്ടും ഒരു സംസാരം വേണ്ടിവരില്ല എന്നാണ് വിചാരിച്ചത്. അതുകൊണ്ട് അതവിടെ അവസാനിപ്പിച്ച് നേരത്തെ നമ്മൾ ചർച്ച ചെയ്തു വന്നിരുന്ന വിഷയങ്ങളിലേക്ക് തന്നെ പോകണമെന്നാണ് കരുതിയിരുന്നത്. പക്ഷേ നമ്മുടെ വീഡിയോ കണ്ടിരിക്കുന്ന ചില സുഹൃത്തുക്കൾ, ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തകരായ വെൽഫെയർ പാർട്ടിയുടെ ആളുകളായ ചില സുഹൃത്തുക്കൾ ഇത് വീണ്ടും ഒന്നുകൂടി വ്യക്തമായി കൃത്യമായി പറയേണ്ടതുണ്ട് എന്ന നിലക്കുള്ള ചില മെസ്സേജുകൾ വിട്ടതുകൊണ്ടാണ് ഞാൻ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ആ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പോയി നോക്കിയാൽ മനസ്സിലാവും. തെറി പറയുന്നത് ഇബാദത്താക്കിയിരിക്കുന്ന ആൾക്കാരുണ്ട്, അതിരിക്കട്ടെ. മറിച്ച് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കളവാണ്, അസത്യങ്ങളാണ്, അർദ്ധസത്യങ്ങളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിനെ തമസ്കരിക്കാൻ വേണ്ടിയുള്ള ശ്രമം കാര്യമായി നടന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ സംസാരിച്ചു വച്ചിരിക്കുന്ന വിഷയങ്ങൾക്ക് അത് സത്യമാണോ, യാഥാർത്ഥ്യമാണോ, വസ്തുതാപരമാണോ, അതല്ലയോ എന്നുള്ളത് ശ്രോതാക്കൾക്ക് ബോധ്യമാകുന്ന വിധത്തിലുള്ള ചില എവിഡൻസ് കൂടി മുമ്പിൽ വെക്കുവാനാണ് ഞാൻ ഇന്ന് പോസിറ്റീവ് മീഡിയയിലൂടെ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് കേരളത്തിലെ, പൊതുവിൽ ഇന്ത്യയിലെ അവരല്ലാത്ത എല്ലാ വിഭാഗങ്ങളെയും, രാഷ്ട്രീയ രംഗത്തുള്ളവരാണെങ്കിലും മതരംഗത്തുള്ളവരാണെങ്കിലും മറ്റേതു മേഖലയിലുള്ളവരാണെങ്കിലും അവരെല്ലാം വിമർശിക്കുക എന്നുള്ളത് ഒരു സ്ഥിരം പതിവാക്കി അങ്ങനെ വളർന്നു വന്നിരിക്കുന്നൊരു ടീമാണവർ. അതിനവരുടെ തൂലികകളും അതുപോലെ നാവും ഒക്കെ ഉപയോഗപ്പെടുത്തി സാധ്യമാകുന്ന വിധത്തിൽ ആ ഒരു ദൗത്യമാണ് ഒരുപാട് കാലമായി അവർ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ തങ്ങൾക്കെതിരിൽ എന്തെങ്കിലും ഒരു വിമർശനമോ ആക്ഷേപമോ എവിടെന്നെങ്കിലും വന്നാൽ അതൊന്ന് മനസ്സറിഞ്ഞ് കേൾക്കാനുള്ള സഹിഷ്ണുത പോലും ഇല്ലാത്തൊരു വിഭാഗവും കൂടിയാണ് എന്നുള്ളത് കൂടിയാണ് അതിൻ്റെ പ്രത്യേകത. എല്ലാവരെയും വിമർശിക്കുമ്പോൾ സ്വാഭാവികമായി പുറമേ നിന്ന് വരുന്ന വിമർശനങ്ങളോട് ഇത്തിരി സഹിഷ്ണുത കാണിക്കാനെങ്കിലും സാധിക്കട്ടെ. ഇത്രമാത്രം അസഹിഷ്ണുക്കളായിരിക്കുന്ന ഒരു വിഭാഗത്തെ ഒരുപക്ഷെ കണ്ടുപരിചയമില്ല. അതിന് ഏറ്റവും നല്ല ഉദാഹരണം ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഈ കമൻറ്റ് ബോക്സിൽ ചില ആളുകൾ വന്നിട്ട് പോസ്റ്റിട്ട് ഈ വീഡിയോ ആർക്കും പിടിച്ചിട്ടില്ല, ആർക്കും പറ്റിയിട്ടില്ല, അതിൻ്റെ തെളിവ് അതിൽ ഒരുപാട് ഡിസ്ലൈക്ക് വന്നിട്ടുണ്ടെന്നുള്ളതാണ്. ഒരു 10-100 ആളുകൾ ഡിസ്ലൈക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സംഭവം, അതിൻ്റെ തമാശ എന്താ വെച്ചാൽ, എളാപ്പ നല്ല പാട്ടുകാരനാണെന്നാണ്. ആരെ പറഞ്ഞത്? അത് എളാപ്പ തന്നെ പറഞ്ഞാണെന്നാണ്. ഇതാണ് സംഭവം. എന്ന് പറഞ്ഞാൽ ഇവർ വെൽഫെയർ പാർട്ടിയുടെ, ജമാഅത്തെ ഇസ്ലാമിയുടെ ആരൊക്കെയാണോ ഈ വീഡിയോ കണ്ടത് അവരൊക്കെ ഡിസ്ലൈക്ക് ചെയ്തു. എന്നിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതാ കംപ്ലീറ്റ് ഡിസ്ലൈക്കാണ്, ഇത് ആളുകൾക്ക് പിടിച്ചിട്ടില്ല എന്ന നിലക്കാണ് ഞാൻ പറയുന്നത്. അതൊക്കെ ആവാം, ഒരു ഡിസ്ലൈക്ക് ക്യാമ്പയിൻ തന്നെയാണ് യഥാർത്ഥത്തിൽ ഇവർ നടത്തിയിട്ടുള്ളത്. അതും ആവട്ടെ, ഒക്കെ നല്ലതാണ്. അതുകൊണ്ട് എനിക്കുള്ള സന്തോഷം തരും, അത്രയും ആളുകളെങ്കിലും ജമാഅത്തെ ഇസ്ലാമിയിൽ നിന്ന്, വെൽഫെയർ പാർട്ടിയിൽ നിന്ന് ഈ സംസാരം കേട്ടുവല്ലോ എന്നതാണ് എൻ്റെ സന്തോഷം. അവർ ഇന്ന് ചിന്തിച്ചില്ലെങ്കിലും ഭാവിയിലെങ്കിലും ഏതെങ്കിലും കാലത്ത് അവർക്ക് ചിന്തിക്കാൻ, ആലോചിക്കാൻ സാധിച്ചെങ്കിൽ അതിൽ അങ്ങേയറ്റം സന്തോഷമുണ്ട്. ഈ സംസാരം അത് അന്വർത്ഥമായിരിക്കുന്നു എന്ന് വിചാരിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതും അതിൻ്റെ ഭാഗമാണ്. മറ്റൊരു വിഷയമുള്ളത്, തങ്ങളുടെ ഇപ്പോൾ ഒരു പാർട്ടി, ഒരു പ്രസ്ഥാനം, അവർക്ക് അവരുടെ ചരിത്രം മറ്റാരിൽ നിന്നെങ്കിലും കേൾക്കുന്നത്, സത്യസന്ധമായി വസ്തുതാപരമായി സ്വന്തം ചരിത്രം മറ്റാരുകളിൽ നിന്നും കേൾക്കുമ്പോൾ അതിനെ ഭയപ്പെടുന്ന,
അതിനെ വെറുപ്പോടെ ദേശത്തോടെ മാത്രം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി, ഒരു പ്രസ്ഥാനം ഇന്ത്യ രാജ്യത്ത് ജമാഅത്തെ ഇസ്ലാമി അല്ലാത്ത വേറെ വല്ലവരുമുണ്ടോ എന്നുള്ളത് ഇനിയും പരിശോധിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. അത് മറ്റൊന്നുമല്ല. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണ കാലം മുതലുള്ള അതിൻ്റെ ചരിത്രം, പ്രത്യേകിച്ച് സ്വാതന്ത്ര്യ സമരത്തിലടക്കം നാഷണൽ കോൺഗ്രസ് നിർവഹിച്ചിരിക്കുന്ന ദൗത്യവും ഉത്തരവാദിത്തങ്ങളും, അതിന് നേതൃത്വം കൊടുത്തിരിക്കുന്ന നേതാക്കന്മാർ, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ, ആ ഒരു ചരിത്രം കേൾക്കുവാനും മറ്റുള്ളവർ അത് പറയുന്നത് കേൾക്കുവാനും മറ്റുള്ളവരിലേക്ക് പ്രചരിപ്പിക്കുവാനുമൊക്കെ ഒരു ശരാശരി കോൺഗ്രസ്സുകാരന് ഇഷ്ടമാണോ അനിഷ്ടമാണോ ഉണ്ടാവുക? ദേഷ്യവും വെറുപ്പുമാണോ ഉണ്ടാവുക? അതല്ല അതിനോട് താല്പര്യമാണോ ഉണ്ടാവുക? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അതിൻ്റെ സ്ഥാപക കാലഘട്ടം മുതൽ ഉള്ള ചരിത്രം പരിശോധിക്കുമ്പോൾ ഏതൊരു കോൺഗ്രസ്സുകാരനും അതിൽ അഭിമാനം കൊള്ളുകയും അത് മറ്റുള്ളവരിലേക്ക് എത്തണമെന്ന് അവർ ആഗ്രഹിക്കുകയും ചെയ്യുക സ്വാഭാവികം മാത്രമാണ്. എന്താ കാരണം? അതിൻ്റെ ചരിത്രം അത്രമാത്രം പ്രക്ഷോഭിതമാണ്. ഇതുപോലെ ഇവിടെയുള്ള മിക്ക രാഷ്ട്രീയ പാർട്ടികളുടെയും അതുപോലെ പല മതസംഘടനകളുടെയും ഒക്കെ തന്നെ ചരിത്രം പറയുമ്പോൾ അതിൽ ഒരു പ്രയാസമില്ലാതെ താല്പര്യത്തോടെ അത് കേൾക്കാനും മറ്റുള്ളവരെ കേൾപ്പിക്കുവാനും ആളുകൾ ശ്രമിക്കുമ്പോൾ സ്വന്തം ചരിത്രം ആരും കേൾക്കരുത്, ആരും അറിയരുത്, ആരും മനസ്സിലാക്കരുത്, പ്രത്യേകിച്ച് മറ്റുള്ളവരിൽ നിന്ന് ഒരാളും അത് അറിയാൻ ഇടവരരുത് എന്നു കരുതി അസഹിഷ്ണുത കാണിക്കുകയും വെറുപ്പും വിദ്വേഷവും കാണിക്കുകയും ചിലപ്പോഴെങ്കിലും ഇവിടെ ഈ കമൻറ്റ് ബോക്സിലൊക്കെ വന്ന പോലെ തന്നെയുള്ള കൊച്ചു കൊച്ചു തെറികളൊക്കെ അതുകൊണ്ടൊക്കെ അഭിഷേകം നടത്തിക്കൊണ്ട് അതിനെ തമസ്കരിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ജമാഅത്തെ ഇസ്ലാമിയുടെയും അതുപോലെ അതിൻ്റെ പ്രവർത്തകരുടെയും അവർക്ക് മാത്രം അവകാശപ്പെട്ടൊരു കാര്യമാണ് എന്നാണ് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഇനി ഞാൻ വിഷയത്തിലേക്ക് വരുന്നത്, ഇവരെ എത്രമാത്രം പ്രകോപിപ്പിച്ചിരിക്കുന്ന വിഷയം എന്താ? ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പ്രധാനമായും 1-2 കാര്യങ്ങളെ പറഞ്ഞുള്ളൂ. ഇന്ത്യയിലെ മതേതര ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ, ആ മതേതര ജനാധിപത്യ മുഖം നഷ്ടപ്പെടുന്ന സാഹചര്യം വരുന്നത് ശ്രദ്ധിക്കണമെന്നാണ് ഞാൻ പ്രത്യേകമായി പറഞ്ഞത്. അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആവട്ടെ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ആവട്ടെ, ഇനി ഇടതുപക്ഷ കക്ഷികളാവട്ടെ, ആരാണെങ്കിലും അവർക്ക് നിലവിലുള്ള മതേതര മുഖം നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കേണ്ടത് അവരുടെയും ആവശ്യമാണ്. അതുപോലെ ഇവിടെ മതേതരത്വത്തിൽ വിശ്വാസമർപ്പിച്ച് മുന്നോട്ട് പോകുന്ന കേരളത്തിലെ, പ്രത്യേകിച്ച് പറയുമ്പോൾ ഇന്ത്യയിലെ മുഴുവൻ ആളുകളുടെയും ഒരു താല്പര്യമാണ്, പ്രതീക്ഷയാണ്. അതിന് കളങ്കം വരുന്ന സമീപനങ്ങൾ, ശൈലികൾ, അതുപോലെ നീക്കുപോക്കുകൾ ഉണ്ടാവരുത് എന്ന നിലക്കാണ് ആ വീഡിയോയിൽ ചില കാര്യങ്ങൾ സംസാരിച്ചത്. എന്നാൽ സംസാരിക്കുവാനുള്ള ഒരു സാഹചര്യം ഈ പറഞ്ഞു തന്നെയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ രൂപമായിരിക്കുന്ന വെൽഫെയർ പാർട്ടിയുമായി ഇവിടുത്തെ ചില മതേതര കക്ഷികൾ അലയൻസ് ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ അവർ തമ്മിൽ സഖ്യമുണ്ടാക്കുന്നു, അതുമല്ലെങ്കിൽ കേവലം ഒരു നീക്കുപോക്കെങ്കിലും ഉണ്ടാക്കുന്നു എന്ന ഒരു സംസാരം ഇങ്ങനെ ഉയർന്നു വരികയും അതിൻ്റെ പേരിൽ പലതരത്തിലുള്ള പ്രസ്താവനകളും മറ്റുമൊക്കെ പത്രകോളങ്ങളിലും അല്ലാതെയും വരികയും ചെയ്ത പശ്ചാത്തലത്തിലാണ് ഈ വിഷയം സംസാരിച്ചത്. ആ പറഞ്ഞതിൻ്റെ കാര്യത്തിലുള്ളൂ. വെൽഫെയർ പാർട്ടി എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ രൂപമാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ ആദർശ അടിത്തറ എന്ന് പറയുന്നത് മതരാഷ്ട്രവാദമാണ്. അത് ഇന്ത്യൻ ജനാധിപത്യത്തിനും മതേതരത്വത്തിനും ഘടകവിരുദ്ധമാണ്. ഇന്ത്യ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അഹോരാത്രം പണിപ്പെട്ടിരിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, അതിൻ്റെ കൂടെ നിൽക്കുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് തുടങ്ങിയിരിക്കുന്ന ജനാധിപത്യ മതേതര പാർട്ടികൾ ഇന്ത്യ രാജ്യത്തെ സ്വാതന്ത്ര്യ സമരത്തിൽ നിന്ന് മുസ്ലിം സമൂഹത്തെ പിന്തിരിപ്പിക്കുവാൻ വേണ്ടി പണിയെടുത്തിരിക്കുന്ന, ആ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുന്നതിന് നിരുത്സാഹപ്പെടുത്തിയിരിക്കുന്ന, അത് ഇവിടെ മതരാഷ്ട്രം സ്ഥാപിക്കുവാനുള്ളതല്ല, അത് ജനായത്ത ഭരണം സ്ഥാപിക്കുവാനുള്ളതാണ്, അതുകൊണ്ട് മുസൽമാന് ചേർന്ന പണിയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുസ്ലിം സമൂഹത്തെ പിന്തിരിപ്പിക്കുവാൻ വേണ്ടി പണിയെടുത്തിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയും അതിൻ്റെ രാഷ്ട്രീയ രൂപമൊക്കെ ഈ നാഷണൽ കോൺഗ്രസിനോടും മുസ്ലിം ലീഗിനോടും മറ്റു കക്ഷികളോടുമൊക്കെ ചേർന്നു വരികയോ കൂടെ നിൽക്കുകയോ ഒരു ചെറിയ ബാന്ധവമെങ്കിലും ഉണ്ടാവുകയോ ചെയ്യുന്നത് മതേതര ജനാധിപത്യ കക്ഷികൾക്ക് ഉണ്ടാകുന്ന നഷ്ടവും നാശവും അത് തിരിച്ചറിയാൻ വേണ്ടിയുള്ള ഒരു മെസ്സേജാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ മുന്നോട്ട് വെച്ചത്. വേറെ ഒരു വിഷയമില്ല. പക്ഷേ ഇത് ജമാഅത്ത് സുഹൃത്തുക്കൾക്ക് ഒട്ടും രസിച്ചില്ല. അതിപ്പോൾ സ്വാഭാവികമാണ്. അവരുടെ ചരിത്രം പറയുമ്പോൾ അവർക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയാത്തത് കൊണ്ട് തന്നെ സ്വാഭാവികമായ ദേഷ്യവും ഈർഷ്യതയും വെറുപ്പും വിദ്വേഷവും ഒക്കെ അവർ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കും. ആ നിലക്കുള്ള ഒരുപാട് പ്രതികരണങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയും. എന്നാൽ ഞാൻ പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച് അവർ മതരാഷ്ട്രവാദികളാണ് എന്ന്, അല്ലെങ്കിൽ അവർ ഇവിടുത്തെ ഹൈന്ദവ വർഗീയ പാർട്ടികളെ പോലെയുള്ള മറ്റൊരു പാർട്ടിയാണ് എന്നൊക്കെ
പറഞ്ഞു വെക്കുന്നത് ഇവിടുത്തെ നമ്മളെപ്പോലെയുള്ള ഏതാനും ആളുകളുടെ മാത്രം ഒരു വിഷയമാണോ, അല്ലെങ്കിൽ ഞങ്ങൾ മാത്രം പറഞ്ഞ കാര്യമാണോ? ഒരിക്കലുമല്ല. ഞാൻ ചില പത്ര റിപ്പോർട്ടുകൾ, പഴയതാണ്, 2010 മറ്റുമാണ്, അതിൽ ഒരു പത്ര റിപ്പോർട്ട് ഇങ്ങനെ വായിക്കാം. 2010 മെയ് മാസം 22 ചന്ദ്രിക. അതിൽ വന്ന റിപ്പോർട്ട് ജമാഅത്തും RSSഉം ഒരു നാണയത്തിൻ്റെ ഇരുവശം. ആ പ്രസ്താവന നൽകിയിട്ടുള്ളത് അന്നത്തെ മിനിസ്റ്ററായിരുന്ന വയലാർ രവിയാണ്. അദ്ദേഹം പറയുന്ന വാചകങ്ങൾ കൂടി വായിച്ചു നോക്കാം. ജമാഅത്തെ ഇസ്ലാമിയും RSSഉം ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങളാണെന്നും ഇക്കാര്യത്തിൽ മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയ നിലപാടിനോട് കോൺഗ്രസ് പൂർണ്ണമായ യോജിപ്പാണുള്ളതെന്നും കേന്ദ്ര പ്രവാസികാര്യ മന്ത്രി വയലാർ രവി അഭിപ്രായപ്പെട്ടു. ആലുവയിൽ വാർത്താലേഖകരുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസിന് നിലവിൽ ജമാഅത്തെ ഇസ്ലാമിയുമായി യാതൊരു തരത്തിലുള്ള ബന്ധവും ഒരു കാലത്തുമില്ലെന്നും ഇനി ഉണ്ടാവുകയില്ലെന്നും മുസ്ലിം ലീഗിൻ്റെ തീരുമാനം പൂർണ്ണമായും ശരിയാണെന്നും അദ്ദേഹം പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമി RSSൻ്റെ മറ്റൊരു മുഖമാണ്, അല്ലെങ്കിൽ രണ്ടും ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങളാണ് എന്ന് പറഞ്ഞു വച്ചിരിക്കുന്നത് മുജാഹിദ് നേതാക്കന്മാരല്ല. ഇപ്പോൾ നിങ്ങൾ നീക്കുപോക്കുണ്ടാക്കാൻ സാധിക്കുമെന്ന് കരുതി കാവൽ കിടക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമുന്നതനായിരിക്കുന്ന നേതാവും അക്കാലത്തെ കേന്ദ്രമന്ത്രിയുമായിരിക്കുന്ന വയലാർ രവിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിങ്ങൾ നമ്മുടെ തലയിൽ കയറോ അതല്ല മറ്റുള്ളവരുടെ തലയിൽ കയറോ, എന്താണ് ഇതിൻ്റെ വസ്തുത എന്ന് പറഞ്ഞു കേൾക്കാൻ താല്പര്യമുണ്ട്. ഇനി ഈ വിഷയത്തിൽ പ്രതികരിക്കുന്ന മറ്റൊരു നേതാവ് ബഹുമാനായിരിക്കുന്ന PK കുഞ്ഞാലിക്കുട്ടി സാഹിബാണ്. 2010 മെയ് മാസം 21 മാതൃഭൂമിയുടെ ഫ്രണ്ട് പേജിൽ വന്നിരിക്കുന്ന ഒരു വാർത്തയാണ്. ജമാഅത്തെയുമായി ഇനി ചർച്ചയില്ല കുഞ്ഞാലിക്കുട്ടി. എന്താണ് കാരണം നോക്കാം. മതരാഷ്ട്രവാദത്തെ പിന്തുണക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുമായി മതേതര പാർട്ടിയായ മുസ്ലിം ലീഗിന് യോജിക്കാനാവില്ലെന്ന് പാർട്ടി ജനറൽ സെക്രട്ടറി PK കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കി. അവരുമായി നടന്ന ചർച്ച അടഞ്ഞ അധ്യായമാണെന്നും അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറഞ്ഞു. അപ്പോൾ വയലാർ രവി സാറ് ജമാഅത്തെ ഇസ്ലാമിയും RSSഉം ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങളാണ് എന്ന് പറയുമ്പോൾ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയുമായി ഒരിക്കലും യോജിച്ചു പോകാൻ പറ്റില്ല, കാരണം അവർ പ്രതിനിധാനം ചെയ്യുന്നത് മതരാഷ്ട്രവാദത്തെയാണ് എന്നാണ്. ഇത് നമ്മൾ മാത്രം പറയുന്ന നമ്മുടെ ഒരു പ്രത്യേക കണ്ടുപിടുത്തമാണ് എന്നൊക്കെ ആരെങ്കിലും വിചാരിക്കുന്നുവെങ്കിൽ അത് തിരുത്താൻ വേണ്ടിയാണ് ഞാൻ ഈ വിഷയം മുന്നോട്ട് വച്ചത്. ഇനി ഏതാണ്ട് ഇതേ കാലയളവിൽ തന്നെ നമുക്കറിയാം, ചന്ദ്രികയിൽ 2009 ഒരു 2-3 ദിവസം തുറന്നു വന്നിരിക്കുന്ന ഒരു ലേഖന പരമ്പര മുസ്ലിം ലീഗിൻ്റെ തന്നെ സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാൾ കൂടിയായിരുന്ന ഡോക്ടർ MK മുനീറിൻ്റെതായി വന്നിരുന്നു. ആ ലേഖനത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെ വായിക്കാം: മതരാഷ്ട്രവാദികളുടെ പുരോഗമന നാട്യങ്ങൾ. ചന്ദ്രികയിൽ വന്ന കണ്ട ലേഖനമാണ്. അതിൻ്റെ ഹെഡിങ് മതരാഷ്ട്രവാദികളുടെ പുരോഗമന നാട്യങ്ങൾ. ജമാഅത്തെ ഇസ്ലാമിയെയാണ് ഇതിൽ കൃത്യമായി അദ്ദേഹം വരച്ചു കാണിക്കുന്നത്. ഇനി മറ്റൊന്ന് നോക്കിയാൽ മുനീർ സാഹിബിൻ്റെ തന്നെ മറ്റൊരു പ്രസ്താവന നമുക്ക് വായിക്കാം. ജമാഅത്തെ ഇസ്ലാമിക്ക് ഇരട്ട മുഖം. MK മുനീർ. ഇത് മറ്റൊരു പ്രസ്താവനയാണ്. ജമാഅത്തെ ഇസ്ലാമിക്ക് ഇരട്ട മുഖമാണുള്ളതെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ MK മുനീർ പറഞ്ഞു. തങ്ങൾ മതേതരത്വവാദികളാണെന്ന് വരുത്തി തീർക്കാൻ പാടുപെടുമ്പോഴും മതരാഷ്ട്രവാദത്തിൻ്റെ അടിത്തറയെ ജമാഅത്തെ ഇസ്ലാമി നിഷേധിക്കുന്നില്ല. ജനാധിപത്യത്തിൽ വിശ്വസിക്കാത്ത മൗദൂദിയെ മുറുകെ പിടിക്കുകയും ജനാധിപത്യവാദികളാണെന്ന് കാണിക്കാൻ ശ്രമിക്കുകയുമാണ് ജമാഅത്തെ ഇസ്ലാമി ചെയ്യുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച ഹമീദ് ചേന്നമംഗലൂരിൻ്റെ ദൈവത്തിൻ്റെ രാഷ്ട്രീയം എന്ന പുസ്തകം പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസ് നേതാവ് ആര്യാടൻ ഷൗക്കത്തിൻ്റെ പ്രസ്താവന: ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിക്കണം. അദ്ദേഹം അങ്ങനെ പറഞ്ഞു വെക്കുന്നത്. അതിൻ്റെ വാർത്ത ഇങ്ങനെ വായിക്കാം: രാജ്യത്തിൻ്റെ ഒറ്റുകാരായ ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിക്കണമെന്നും അവരുടെ പ്രസിദ്ധീകരണ വിഭാഗമായ ഇസ്ലാമിക് പബ്ലിഷിംഗ് ഹൗസ് പൂട്ടി മുദ്രവെക്കണമെന്നും കോൺഗ്രസ് നേതാവും നിലമ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ ആര്യാടൻ ഷൗക്കത്ത് ആവശ്യപ്പെട്ടു. എങ്ങനെയാണ് നമ്മൾ ഈ വിഷയത്തെ നോക്കിക്കാണേണ്ടത്? അപ്പോൾ ഇങ്ങനെയുള്ള ഇതുകൊണ്ടൊന്നും അവസാനിക്കുന്നതല്ല, ഒരുപാട് പ്രഖ്യാപനങ്ങൾ. ഇനി ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്താണെങ്കിലോ അങ്ങനെയും കാണാം.
ജമാഅത്തെ ഇസ്ലാമി പലമുഖം കോടിയേരിയുടേതാണ്, മന്ത്രി കോടിയേരി. ഇത് 2010 മെയ് മാസത്തിലെ പത്രത്തിൽ വന്നാണ്. കണ്ണൂരിൽ നിന്നാണ് പ്രസ്താവന. ജമാഅത്തെ ഇസ്ലാമി മതമൗലികവാദത്തെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന സംഘടനയാണെന്ന് ആഭ്യന്തരമന്ത്രി കോടിയേരി ബാലകൃഷ്ണൻ. രാജ്യത്തെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഇവർക്ക് വ്യത്യസ്ത മുഖങ്ങളാണുള്ളത്. ഇവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കേന്ദ്ര സർക്കാർ അന്വേഷിക്കണമെന്നും കോടിയേരി ആവശ്യപ്പെട്ടു. ഈ പറഞ്ഞു വച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരാണെങ്കിലും കോൺഗ്രസിൻ്റെ നേതാക്കന്മാരാണെങ്കിലും CPM-ൻ്റെ നേതാക്കന്മാരാണെങ്കിലും ഇവരൊക്കെ തന്നെയും ഈ ഒരു പ്രസ്ഥാനത്തെ മതരാഷ്ട്രവാദികളായി, വർഗീയവാദികളായി, തീവ്രവാദികളായി, ജനാധിപത്യ വിരുദ്ധ ചേരിയിൽ നിൽക്കുന്നവരായി തന്നെയാണ് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. കാരണം അവരുടെ അനുഭവം അതാണ് എന്നാണ് ഈ ചൂണ്ടിക്കാണിച്ചത്. ഈ വിഷയത്തെ നമ്മൾ പറയുമ്പോൾ മാത്രം എന്തുകൊണ്ടാണ് ഇത്ര വലിയ അസഹിഷ്ണുത ഉണ്ടാകുന്നത് എന്നേ നമുക്ക് മനസ്സിലാവാത്തുള്ളൂ. അതവിടെ ഇരിക്കട്ടെ. ഇനി ഇതേ ആളുകൾ ജമാഅത്തെ ഇസ്ലാമി, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ ഇന്ത്യൻ ജനാധിപത്യ മതേതര വ്യവസ്ഥകൾക്കെതിരെ നിലകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് എന്ന കാര്യത്തിൽ അഭിപ്രായാന്തരം ഉണ്ടാവില്ല. അങ്ങനെയുള്ള ആ പ്രസ്ഥാനം ഇലക്ഷനിൽ പങ്കെടുക്കലും വോട്ട് ചെയ്യലും മത്സരിക്കലും അനുബന്ധമായിരിക്കുന്ന കാര്യങ്ങളുമൊക്കെ മതവിരുദ്ധമായി തള്ളിക്കളയേണ്ട കാര്യമാണ് എന്നൊക്കെ പഠിപ്പിച്ചു വന്നിരിക്കുന്ന പ്രസ്ഥാനം. ആ പ്രസ്ഥാനം ഇടക്കാലത്ത് വെച്ച് വോട്ട് ചെയ്യുക എന്ന അവസ്ഥയിലേക്ക് വന്നപ്പോൾ മതപരമായി ഷിർക്കും കുഫറും അതുപോലെ ഹറാമും ഒക്കെയാണ് എന്ന് പ്രസ്താവിച്ചിരിക്കുന്ന ഒരു സംഗതിയാണ്, ഒരു വിഷയത്തെയാണ് ഇവർ പിൽക്കാലത്ത് അനുവദനീയമാക്കി ഹലാലാക്കി കൊണ്ടുവരുന്നത്. ആ കൊണ്ടുവരുന്നതിൻ്റെ തുടക്കത്തിലെ ഒരു ഘട്ടത്തിൽ മൂല്യാധിഷ്ഠിതമായ രാഷ്ട്രീയമാണ് ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നത്, അതുകൊണ്ട് മൂല്യമുള്ള സ്ഥാനാർത്ഥികൾക്ക് മാത്രമേ ഞങ്ങൾ വോട്ട് ചെയ്യുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് വന്നിരുന്നു. ഈ പറയുമ്പോൾ നമ്മൾ ഇങ്ങനെ കേട്ടാൽ ആലോചിക്കേണ്ടെന്നല്ലോ, ഒരുപാട് വോട്ടുകൾ, ലക്ഷക്കണക്കിന് വോട്ടുകൾ കയ്യിലുള്ളൊരു ടീമാണ് പറയുന്നത് തോന്നിപ്പോകും. യഥാർത്ഥത്തിൽ ആളുകൾക്കറിയാം അവരുടെ വലിപ്പത്ര എന്നുള്ളത്. ഈ ആളുകൾ ആ ഒരു കാലത്ത് 2 സമീപനങ്ങൾ സ്വീകരിച്ചു. ഒന്ന്, ഞങ്ങൾ മൂല്യാധിഷ്ഠിത രാഷ്ട്രീയമാണ് ഉൾക്കൊള്ളുന്നതെന്ന് പറഞ്ഞു. അതിന് ഒന്നുകൂടി ബലം കിട്ടുവാൻ വേണ്ടി ഞങ്ങൾ ഫാസിസ്റ്റുകൾക്കും അതുപോലെ വർഗീയവാദികൾക്കും എതിരാണ് എന്ന് വരുത്തി തീർക്കുവാനുമാണ് ശ്രമിച്ചു വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഇവരുടെ ഈ മൂല്യാധിഷ്ഠിത രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാലത്താണ് ഡൽഹിയിൽ ഫാസിസ്റ്റുകളുടെ നേതാവ് കൂടിയായിരിക്കുന്ന LK അദ്വാനി ഒരു ഭാഗത്ത് മത്സരിക്കുന്നു. മറുഭാഗത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി രാജേഷ് ഖന്ന മത്സരിക്കുന്നു. എന്നാൽ ഇവരെന്ത് ചെയ്തു? 2 പേർക്കും വോട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞു. 2 കാര്യം പറഞ്ഞത്, ഒന്ന് മൂല്യാധിഷ്ഠിത രാഷ്ട്രീയമാണെന്ന് പറയുന്നു, 2 ഫാസിസ്റ്റ് വിരുദ്ധരായി നിൽക്കുന്ന സ്ഥാനാർത്ഥികൾ എവിടെയുണ്ടോ അവർക്ക് വോട്ട് ചെയ്യുന്നതാണ് പറഞ്ഞത്. എന്നാൽ ഇവിടെ യഥാർത്ഥത്തിൽ ഫാസിസ്റ്റുകളുടെ നേതാവ് കൂടിയായിരിക്കുന്ന LK അദ്വാനിക്കെതിരിൽ മത്സരിക്കുന്ന രാജേഷ് ഖന്നക്ക് അന്ന് വോട്ട് ചെയ്തില്ല. അതിന് കാരണം പറഞ്ഞിരുന്നു, കാരണം മൂല്യമാണ്. എന്താ മൂല്യം? രാജേഷ് ഖന്ന ഒരു സിനിമാ നടനാണ് എന്നാണ് അവർ കണ്ടെത്തിയിരിക്കുന്ന മൂല്യശോഷണം. ഓക്കെ, അവരുടെ വാദപ്രകാരം അത് നമുക്ക് സമ്മതിച്ചു കൊടുക്കാം. പക്ഷേ അവിടെ നിന്ന് 6 മാസം പോലും കഴിയുന്നതിന് മുമ്പാണ് കേരളത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ഒരു ഭാഗത്ത് ഇടതുപക്ഷത്തിൻ്റെ PT കുഞ്ഞുമുഹമ്മദും അതുപോലെ തന്നെ UDFൻ്റെ സമദാനിയും പരസ്പരം മത്സരിക്കുന്നത്. ഈ സമയത്ത് സമദാനിക്ക് മൂല്യം കാണാത്ത ഇവർ PT കുഞ്ഞുമുഹമ്മദിന് മൂല്യം കാണുകയും തങ്ങളുടെ വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ വാഹനങ്ങൾ വരെ ഉപയോഗപ്പെടുത്തി അദ്ദേഹത്തിൻ്റെ ഇലക്ഷൻ പ്രചരണത്തിന് പണിയെടുക്കുകയൊക്കെ ചെയ്തത് ആ നാട്ടുകാർക്കൊക്കെ കൃത്യമായി ബോധ്യമുള്ളതാണ്. എന്നാൽ ആരാണ് PT കുഞ്ഞുമുഹമ്മദ്? അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയപരമായിരിക്കുന്ന നിലപാട്, ചിന്താഗതി എന്താണെന്ന് നമുക്ക് വിടാം. അദ്ദേഹം രാജേഷ് ഖന്നക്കുള്ള മൂല്യശോഷണം, അദ്ദേഹം സിനിമാ നടനായിരുന്നു എന്നാണ് എങ്കിൽ PT കുഞ്ഞുമുഹമ്മദിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അദ്ദേഹം കേവലം നടൻ മാത്രമല്ല, സിനിമാ സംവിധായകനും നിർമ്മാതാവും കൂടിയാണ് എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഇങ്ങനെ കപട രാഷ്ട്രീയം കളിച്ചുകൊണ്ടാണ് ഇവർ മൂല്യാധിഷ്ഠിത രാഷ്ട്രീയം എന്ന് പോലും പറഞ്ഞ് രംഗത്ത് വന്നത്. അതുകൊണ്ടാണ് ആ കാലത്ത് മുസ്ലിം ലീഗിൻ്റെയൊക്കെ പല നേതാക്കന്മാരോടും ഇവർ മൂല്യം പറഞ്ഞു വന്നപ്പോൾ അവർ കൃത്യമായി പ്രതികരിച്ചത്. എൻ്റെ ഓർമ്മ ശരിയെങ്കിൽ താനൂർ നിയോജക മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി UDFൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്ന മർഹൂം സീതി ഹാജി, അദ്ദേഹത്തെ ഇവർ പോയി കണ്ടിരുന്നു. നിങ്ങൾ ഞങ്ങൾ പറയുന്ന ഇന്ന മൂല്യങ്ങളൊക്കെ പാലിക്കുകയാണെങ്കിൽ വോട്ട് തരാമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തുറന്നു പറഞ്ഞു, നിങ്ങളുടെ വോട്ട് എനിക്ക് വേണ്ട, ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് എനിക്ക് വേണ്ട. ഇത് പറയാൻ ധൈര്യം കാണിച്ചത് മുസ്ലിം ലീഗിൻ്റെ സമുന്നത നേതാവായിരുന്ന ഒരു ഘട്ടത്തിൽ കേരള ഗവൺമെൻറ് ചീഫ് വിപ്പായിരുന്ന സീതി ഹാജിയാണ്.
സമാനമായ രൂപത്തിൽ പിൽക്കാലത്തും ഉണ്ടായിരിക്കുന്ന സംസ്ഥാനങ്ങൾ നമുക്കറിയാം. കണ്ണൂർ അഴീക്കോട് മണ്ഡലത്തിൽ കഷ്ടിച്ചിങ്ങനെ രക്ഷപ്പെട്ട് ജയിച്ചു പോകുന്നൊരു മണ്ഡലമാണത്. ആ മണ്ഡലത്തിൽ മത്സരിക്കുന്ന KM ഷാജി ജമാഅത്തുകാരോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ വോട്ട് എനിക്ക് വേണ്ട. ഇങ്ങനെയൊക്കെ പറയാനും അതുപോലെ തന്നെ ആളുകളെ ബോധ്യപ്പെടുത്തുവാനുമൊക്കെ സാധിച്ചത് എന്തുകൊണ്ടാണ്? ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖം എന്താണ്, അതിൻ്റെ അകമെന്താണ്, അതിൻ്റെ പൊരുളെന്താണ്, അതിൻ്റെ ആശയം എന്താണ്, അതിൻ്റെ ലക്ഷ്യമെന്താണ്, അത് സ്വീകരിക്കുന്ന മാർഗങ്ങളിലെ കാപട്യം എന്താണ് എന്നൊക്കെ വളരെ കൃത്യമായി ഈ പറയുന്ന ആളുകൾക്കൊക്കെ ബോധ്യമുള്ളത് കൊണ്ടാണ് അവരങ്ങനെ പ്രതികരിച്ചതും പറഞ്ഞു പോന്നിട്ടുമുള്ളത്. ഞാൻ പറഞ്ഞു വന്നത് 2010 ഈ ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരും മറ്റും നടത്തിയിരിക്കുന്ന പ്രസ്താവനകളാണ്. അവിടെ നിന്ന് 2020 എത്തുമ്പോൾ ജമാഅത്തെ ഇസ്ലാമി അവരുടെ രാഷ്ട്രീയ രൂപമായിരിക്കുന്ന വെൽഫെയർ പാർട്ടി രൂപീകരിച്ച് മുന്നോട്ട് വന്നപ്പോൾ അവർക്കുണ്ടായിരിക്കുന്ന മാറ്റം എന്താണ് എന്ന് പരിശോധിക്കേണ്ടതുണ്ടല്ലോ. നമ്മളിപ്പോൾ സ്വീകരിക്കണമെങ്കിലും അതുപോലെ തന്നെ കൂട്ടുകൂടണമെങ്കിലും ഇനി എന്തെങ്കിലും നീക്കുപോക്കുണ്ടാകണമെങ്കിലും എന്തെങ്കിലും ഇവർക്ക് മാറ്റം വേണമല്ലോ. ജമാഅത്തെ ഇസ്ലാമിയുടെ നിലവിലുള്ളത് എന്ന് ഞാൻ വിചാരിക്കുന്ന ഭരണഘടന 2003 പതിപ്പ്, പിന്നെ മാറ്റിയിട്ടുണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ, അതുകൊണ്ടാണ് പറയുന്നത്. 2003 എഡിഷനിൽ പറയുന്നൊരു ഭാഗം നോക്കാം. ദൈവീകമല്ലാത്ത ഏതെങ്കിലും ഭരണവ്യവസ്ഥയിൽ താൻ വല്ല കുഞ്ചിക സ്ഥാനവും വഹിക്കുന്നവനോ അതിൻ്റെ നിയമനിർമ്മാണ സഭയിലെ അംഗമോ അതിൻ്റെ കോടതി വ്യവസ്ഥയിൽ കീഴിൽ ന്യായാധിപ സ്ഥാനത്ത് നിയമിക്കപ്പെട്ടവനോ ആണെങ്കിൽ ആ സ്ഥാനം കൈ ഒഴിയണം. ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടനയാണ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഭരണവ്യവസ്ഥകളിലോ നിയമനിർമ്മാണ സഭകളിലോ അതുപോലെ തന്നെ കോടതി അനുബന്ധമായിരിക്കുന്ന കാര്യങ്ങളിലോ എവിടെയും ഏതെങ്കിലും തരത്തിലുള്ള കുഞ്ചിക സ്ഥാനങ്ങൾ ഉണ്ട് എങ്കിൽ അത് ഒഴിവാക്കണമെന്നാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ അംഗമായി പ്രവർത്തകനായി പ്രവർത്തിക്കുവാനുള്ള അല്ലെങ്കിൽ അതിന് നിലനിൽക്കുവാനുള്ള യോഗ്യത എന്ന നിലക്ക് ഇവിടെ ഭരണഘടനയിൽ പറഞ്ഞു വെക്കുന്നത്. ഞാൻ ചോദിക്കുന്നത്, ഈ അവസ്ഥയിൽ നിന്ന് ജമാഅത്തെ ഇസ്ലാമിക്ക് 2020 എത്തുമ്പോൾ എന്ത് മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്? അത് പറയാൻ അവർക്കും സാധിക്കണം, അതുപോലെ അവരെ ഇപ്പോൾ സ്വീകരിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്കും സാധിക്കണം. മറ്റൊന്ന്, ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ സിദ്ധാന്തം പരിശോധിച്ച് നോക്കാം. ശാസനാധികാരവും നിയമനിർമ്മാണ അവകാശവും മനുഷ്യ കരങ്ങളിൽ മനുഷ്യ ദൈവങ്ങളിൽ നിന്ന് വ്യക്തിപരമായും സാമൂഹികമായും പിടിച്ചെടുക്കുക, ഒരുത്തൻ കൽപ്പന നൽകുകയും മറ്റൊരുത്തൻ അതനുസരിച്ചു കൊള്ളുകയും ഒരുത്തൻ നിയമം നിർമ്മിക്കുകയും മറ്റൊരുത്തൻ അതനുസരിച്ചു കൊള്ളുകയും ചെയ്യുക എന്ന അടിമയുടമ സമ്പ്രദായം നിശേഷം അവസാനിപ്പിക്കുക. അത്തരം അധികാരാവകാശങ്ങളൊക്കെ അള്ളാഹുവിന് മാത്രം വകവെച്ചു കൊടുക്കുക. ഇതത്രേ പ്രഥമവും പ്രധാനവുമായ ഇസ്ലാമിക രാഷ്ട്രീയ തത്വം. അബുൽ അല മൗദൂദി സാഹിബിൻ്റെ ഇസ്ലാമിൻ്റെ രാഷ്ട്രീയ സിദ്ധാന്തം എന്ന പുസ്തകത്തിനാണ് ഞാൻ ഈ ഭാഗം ശ്രദ്ധയിൽപ്പെടുത്തിയത്. അപ്പോൾ നമുക്ക് കാര്യം മനസ്സിലാവുമല്ലോ. ജമാഅത്തെ ഇസ്ലാമിക്ക് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? ഈ പറയുന്ന ഏതെങ്കിലും വാദഗതി മാറ്റിയിട്ടുണ്ടോ? ഇതിലെന്തെങ്കിലും പുതിയതായി വല്ല വ്യാഖ്യാനങ്ങൾ നൽകിയിട്ടുണ്ടോ? തുടങ്ങിയിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യണം. ഞാൻ ഇങ്ങനെ ചില ഉദാഹരണങ്ങൾ പറഞ്ഞു വെച്ചത് എൻ്റെ കഴിഞ്ഞ സംസാരം കളവായിരുന്നു, അസത്യമായിരുന്നു, അർദ്ധസത്യങ്ങളായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള കമൻറ്റുകൾ ധാരാളമായി വന്നതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ വീഡിയോ തന്നെ ഇറക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. അപ്പോൾ അതിന് നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല എന്നാണ് എനിക്ക് ഈ വിഷയത്തിൽ പ്രത്യേകമായി എടുത്തു പറയാനുള്ളത്. ഇനി ഇതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഇലക്ഷനുമായി അതുപോലെ ഇന്ത്യ രാജ്യവുമായി ബന്ധപ്പെട്ട ഒട്ടനേകം വിഷയങ്ങളുണ്ട്. ഞാൻ 1-2 ഉദാഹരണങ്ങൾ കൂടി പറഞ്ഞു വെക്കുകയാണ്. അതിലൊന്ന്, സ്വന്തം ഭരണമില്ലാത്ത ദീനിൻ്റെ സ്ഥിതി ഭൂമിയിൽ സ്ഥാപിക്കപ്പെടാത്ത ഒരു വീട് പോലെയാണ്. ഭൂമിയിൽ സ്ഥാപിതമായ ഒരു വീട്ടിൽ മാത്രമേ നിങ്ങൾക്ക് താമസിക്കാൻ സാധിക്കുകയുള്ളൂവെങ്കിൽ പിന്നെ തലച്ചോറിൽ മറ്റൊരു വീടിൻ്റെ പ്ലാൻ ഉണ്ടായിരിക്കുന്നത് കൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? മൗദൂദ് സാഹിബിൻ്റെ വാക്കുകളാണ്. ഖുതുബാത്തിൽ നിന്നാണ് ഈ വാദം ഉദ്ധരിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ മതരാഷ്ട്രവാദത്തിൻ്റെ അടിത്തറ പറഞ്ഞു വെക്കുന്നത്, ഒരു മതം അഥവാ ദീൻ, ഇസ്ലാം ഒരു ദീനായി നിലനിൽക്കണമെങ്കിൽ അതിന് സ്വന്തമായി ഭരണമുണ്ടായിരിക്കണം. അങ്ങനെ ഭരണമില്ലാത്ത ദീൻ ഈ ഭൂമിയിൽ സ്ഥാപിക്കപ്പെടാത്ത കേവലം ഒരു സ്വപ്ന വീട് പോലെയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ലക്ഷ്യം, അടിസ്ഥാനം എന്താണ്? ഈ വിഷയം തന്നെയാണ്. ഇനി ബാക്കി മറ്റൊരു ഭാഗം നോക്കാം. നമ്മുടെ വിരോധം കേവലം മതേതര ദേശീയ ജനാധിപത്യ വ്യവസ്ഥയോടാണ്. അതിനെ ചലിപ്പിക്കുന്ന കൈകൾ ഹിന്ദുവിൻ്റെയോ മുസൽമാൻ്റെയോ പാശ്ചാത്യൻ്റെയോ പൗരസ്ത്യൻ്റെയോ
ആരുടെ തന്നെ ആയാലും കൊള്ളാം, ഏതു നാട്ടിൽ ഏത് ജനതയുടെ മേൽ ഈ ഭയങ്കര വിപത്ത് അടിച്ചേൽപ്പിക്കപ്പെടുന്നതായാലും അവിടുത്തെ ദൈവദാസന്മാരെ നാം ശക്തിയുക്തം ആഹ്വാനം ചെയ്യുന്നതായിരിക്കും. ആ വിപത്തിനെക്കുറിച്ച് ജാഗരൂകരാകുവാൻ, അതിനെ തുടച്ചുമാറ്റി ഒരു ഉത്തമ സാമൂഹ്യ വ്യവസ്ഥിതി സ്ഥാപിക്കുവാൻ മൗദൂദ് സാഹിബിൻ്റെ മതേതരത്വം, ദേശീയത്വം, ജനാധിപത്യം ഒരു താത്വിക വിശകലനം എന്ന പുസ്തകത്തിനാണ് ഈ ഭാഗം. എന്ന് പറഞ്ഞാൽ മതേതരത്വത്തെ, ജനാധിപത്യത്തെയൊക്കെ തുടച്ചു മാറ്റിയിട്ട് അവിടെ ഇസ്ലാമിക വ്യവസ്ഥയാണ് സ്ഥാപിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ടാണ് മൗദൂദ് സാഹിബ് ഈ വിഷയം പറയുന്നത്. ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ നിലവിലുള്ള മതേതര കക്ഷികളായിരിക്കുന്ന, അത് കോൺഗ്രസ് ആവട്ടെ, മുസ്ലിം ലീഗ് ആവട്ടെ, അല്ലെങ്കിൽ ഇടതുപക്ഷ കക്ഷികളാവട്ടെ, ഈ പറയപ്പെട്ട ആർക്കെങ്കിലും ഇവർക്ക് ഈ വിഷയത്തിൽ എന്തെങ്കിലും മാറ്റം വന്നതായി വല്ല അറിവോ ധാരണയോ ഉണ്ടോ? അത് പരിശോധിക്കപ്പെടേണ്ട വിഷയമാണ്. അപ്പോൾ ഇവരുടെ വിരോധം ജനാധിപത്യത്തോടാണ്, മതേതരത്വത്തോടാണ്. ഇനി മറ്റൊരു തമാശ എന്താ അറിയോ? ഇവർ ഇലക്ഷനിൽ പങ്കെടുക്കണമെങ്കിൽ, വോട്ട് ചെയ്യണമെങ്കിൽ, ഇലക്ഷനുമായി സഹകരിക്കണമെങ്കിൽ മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിമാൻഡ് അതെന്താ അറിയോ? ഈ നാട്ടിലെ ഭരണകൂടം ഇസ്ലാമികമായിരിക്കുമെന്ന് ഗവൺമെൻറ് പ്രഖ്യാപിക്കുകയോ അഥവാ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുക വഴി ഭരണം ഇസ്ലാമികമായി മാറ്റാൻ സാധിക്കുമെന്ന് ജമാഅത്തിന് തോന്നുകയോ ചെയ്യാത്ത കാലത്തോളം ഞങ്ങൾ തിരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുകയില്ല. 1952 ജനുവരിയിലെ പ്രബോധനമാണ്. അതിൽ തന്നെ ഞാൻ വായിച്ചത്. എന്താ പറഞ്ഞത്? ജമാഅത്തെ ഇസ്ലാമി ഇലക്ഷനിൽ പങ്കെടുക്കണമെങ്കിൽ, വോട്ട് ചെയ്യണമെങ്കിൽ വെക്കുന്ന നിബന്ധന ഇവിടുത്തെ ഗവൺമെൻറ് ഈ രാജ്യം ഇസ്ലാമിക ഭരണത്തിലേക്ക് മാറുകയാണ് എന്ന് പറയണം. അതല്ലെങ്കിൽ തങ്ങൾ ഇലക്ഷനിൽ പങ്കെടുക്കുക വഴി ഇവിടുത്തെ ഭരണം ഇസ്ലാമികമാക്കി മാറ്റിയെടുക്കുവാൻ സാധിക്കും എന്ന ഒരു വിശ്വാസമെങ്കിലും ഉണ്ടാവണം. അപ്പോൾ മാത്രമേ തങ്ങൾ ഇലക്ഷൻ പ്രക്രിയയോട് സഹകരിക്കുകയുള്ളൂ, അതിൽ ഭാഗവാക്കാവുകയുള്ളൂ എന്ന്. എങ്കിൽ ഇനി ആലോചിക്കുക, ജമാഅത്തെ ഇസ്ലാമി കോൺഗ്രസുമായി കൂട്ടുകൂടുമ്പോൾ, ജമാഅത്തെ ഇസ്ലാമി ലീഗുമായി കൂട്ടുകൂടുമ്പോൾ, ജമാഅത്തെ ഇസ്ലാമി ഇനി മറ്റേതെങ്കിലും മതേതര കക്ഷികളുമായി കൂട്ടുകൂടുമ്പോൾ ഈ പറയുന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കാനാണോ അല്ലയോ എന്നുള്ളത് അവർ വ്യക്തമാക്കണം. മുസ്ലിം ലീഗിലൂടെ, കോൺഗ്രസിലൂടെ ഇവിടെ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കാൻ കഴിയും എന്ന പ്രതീക്ഷ കൊണ്ടാണോ ജമാഅത്ത് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത് എന്ന് കൃത്യമായി പറയേണ്ട ബാധ്യത അവർക്കുണ്ട്. അത് മനസ്സിലാക്കിയിട്ട് അവരോട് എങ്ങനെ പെരുമാറുമെന്ന് ആലോചിക്കേണ്ട ബാധ്യത ഇവിടുത്തെ മതേതര കക്ഷികൾക്കുമുണ്ട് എന്നാണ് എനിക്ക് എടുത്തു പറയാനുള്ളത്. ഇനി വോട്ട് ചെയ്യുന്നതിനെക്കുറിച്ച് മറ്റു ചില ഒരുപാട് കാര്യങ്ങളുണ്ട്. വ്യക്തികൾക്ക് വോട്ട് ചെയ്താലും പാർട്ടികൾക്ക് വോട്ട് ചെയ്താലും അതൊക്കെ അബദ്ധമാണ് എന്ന് പറയുന്ന അതൊക്കെ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇനി വേറെ വിഷയം കൂടി പറഞ്ഞു തരാം. നിലവിലുള്ള ഭരണവ്യവസ്ഥ നടത്തിക്കൊണ്ടുപോകാൻ തങ്ങളെ നിർബന്ധിച്ചേൽപ്പിച്ചാൽ പോലും ഏറ്റെടുക്കുകയില്ല എന്നൊക്കെ ഇവരുടെ നേതാക്കന്മാർ എഴുതി വെച്ചത് ഇവരുടെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ മറ്റൊരു വിഷയം തരോ, ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു അംഗവും ഒരു MP യോ MLA യോ എന്ന് വേണ്ട ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആയിട്ടില്ല, ആകാൻ ശ്രമിച്ചിട്ടുമില്ല എന്നും അഭിമാനപൂർവ്വം തന്നെ ഇവരുടെ കൃതികളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എന്തുകൊണ്ടാണ്? ഇതൊന്നും ഈ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കുവാനുള്ള സംവിധാനമല്ല ഇന്ത്യയിലുള്ളത് എന്നുകൊണ്ടാണ്. ഇങ്ങനെയുള്ള നൂറുകണക്കിന് ഉദാഹരണങ്ങൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇവർ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ, വ്യതിചലനങ്ങൾ ഇവരുടെ ഈ വിഷയങ്ങൾ വരുത്തിയിരുന്നുവെങ്കിൽ അത് നമുക്ക് കാണാമായിരുന്നു. ഇവരുടെ പുസ്തകങ്ങൾ പിൻവലിക്കുകയോ അല്ലെങ്കിൽ ഭരണഘടന മാറ്റുകയോ അതുമല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ആചാരനരിക്കുന്ന മൗദൂദ് സാഹിബിനെ തള്ളിപ്പറയുകയോ അങ്ങനെ എന്തെങ്കിലും സംഗതികൾ ഉണ്ടായിരുന്നുവെങ്കിൽ നമുക്ക് ഈ വിഷയത്തെ വീണ്ടും ഒന്നുകൂടി പുനർവിചിന്തനം നടത്താൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഇവർ തന്നെ മൗദൂദ് സാഹിബിനെക്കുറിച്ച് പറഞ്ഞു വച്ചിരിക്കുന്ന കാര്യം എന്താ അറിയോ? മൗദൂദിയെ മരിച്ചിട്ടുള്ളൂ, അദ്ദേഹത്തിൻ്റെ ആദർശം അമരമാണ്, അഥവാ മരിക്കാത്തതാണ്, അതിന് നിത്യസത്യത്തിൻ്റെ ചൈതന്യമുണ്ട് എന്ന് പറയുന്നത് 2005 സെപ്റ്റംബർ മാസം 24 പ്രബോധനത്തിൽ നോക്കിയാൽ നമുക്ക് ലഭിക്കും. അപ്പോൾ മൗദൂദി മരിച്ചെങ്കിലും മൗദൂദിയുടെ ആശയം മരിച്ചിട്ടില്ല, അത് മരിക്കുകയില്ല, അത് അമരമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്, നിത്യ ചൈതന്യമുള്ളതാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വീണ്ടും അംഗീകരിക്കുന്ന കാഴ്ചയാണ് ഈ അടുത്ത കാലത്ത് വരെ ഇവർ എഴുതിയും പറഞ്ഞും പഠിപ്പിച്ചിട്ടുള്ളത്. ഇങ്ങനെയുള്ള വിഭാഗത്തെ എങ്ങനെയാണ്, മതരാഷ്ട്രവാദികളായിരിക്കുന്ന ഈ വിഭാഗത്തെ എങ്ങനെയാണ് മതേതര വിഭാഗങ്ങൾ ഏറ്റെടുക്കുന്നത് അല്ലെങ്കിൽ അവരുമായി എന്തെങ്കിലും നീക്കുപോക്കുണ്ടാക്കുന്നത് എന്ന് ആലോചിക്കുവാൻ സാധിക്കണമെന്നാണ് വീണ്ടും വീണ്ടും എനിക്കുണർത്തുവാനുള്ളത്. അപ്പോൾ ഈ വീഡിയോയിൽ അവസാനമായി പറയുന്ന ഒരു കാര്യം കൂടി, ജമാഅത്തെ ഇസ്ലാമിക്ക് ഇവിടെയുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്, ജനാധിപത്യവുമായി ബന്ധപ്പെട്ട് അവർക്ക് പറയാനുള്ള ഏറ്റവും സുപ്രധാനമായ കാര്യം,
അതിങ്ങനെ വായിക്കാം. നമ്മുടെ നാട് അംഗീകരിച്ച രാഷ്ട്രീയ വ്യവസ്ഥയിൽ നിയമനിർമ്മാണത്തിൻ്റെ പരമാധികാരം ജനങ്ങൾക്കാണ്, അഥവാ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾക്കാണ്. അതിനാൽ ഇവിടെ നിലനിൽക്കുന്ന വ്യവസ്ഥ അനിസ്ലാമികമാണ്, അഥവാ ജാഹിലിയത്താണ്. ഇത് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവ് 2006 മെയ് മാസം 10 പ്രബോധനത്തിൽ വ്യക്തമായി എഴുതി ചേർത്തിരിക്കുന്ന കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ജനാധിപത്യം, അതിലൂടെ നേതൃത്വത്തിൽ വരുന്ന ജനപ്രതിനിധികൾ, അവരുണ്ടാക്കുന്ന നിയമങ്ങൾ അത് അംഗീകരിച്ച് ജീവിക്കലൊക്കെ എന്താണ്? അനിസ്ലാമികമാണ്, ജാഹിലിയത്താണ് എന്നൊക്കെ. അപ്പോൾ പ്രത്യക്ഷത്തിൽ തന്നെ ജനാധിപത്യത്തിനും മതേതരത്വത്തിനും അതുപോലെ തന്നെ ഇന്ത്യയുടെ ഭരണഘടനക്കും അതുപോലെ ഭരണ സംവിധാനങ്ങൾക്കുമെല്ലാം എതിര് നിൽക്കുന്ന, അതിനോടെല്ലാം പൊരുതി നിൽക്കുന്ന, അതിനെല്ലാം അനിസ്ലാമികമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മാറ്റി നിർത്താൻ ആവശ്യപ്പെടുന്ന ആ ഒരു ശ്രമം ഇതുവരെയും പിൻവലിച്ചിട്ടില്ലാത്ത ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയുടെ കേരള ഘടകത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ രൂപമായിരിക്കുന്ന വെൽഫെയർ പാർട്ടി അതുമായി എങ്ങനെയാണ് ഇനിയും സഹകരിക്കാൻ, അല്ലെങ്കിൽ അതിനെ എങ്ങനെയാണ് സഹകരിപ്പിക്കുവാൻ സാധിക്കുക എന്നുകൂടി ആലോചിക്കേണ്ടതുണ്ട് എന്ന് മാത്രമാണ് ഈ വിഷയമായി ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ ഒന്നും മാറ്റിയിട്ടില്ല, ഒന്നും തിരുത്തിയിട്ടില്ല, ഒന്നും ഒഴിവാക്കിയിട്ടില്ല. ആ പഴയ വാദങ്ങൾ, മതരാഷ്ട്രവാദങ്ങളെല്ലാം ഇപ്പോഴും കക്ഷത്ത് വെച്ചുകൊണ്ട് തന്നെയാണ് ജമാഅത്ത് സുഹൃത്തുക്കൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു ഉദാഹരണമാണ് നമുക്ക് പറയാം. ഒരു 4-5 വർഷം മുമ്പാണ് കോഴിക്കോട് മുക്കത്ത് വെച്ച് ജമാഅത്തെ ഇസ്ലാമിയുടെ പണ്ഡിതൻ, ഒരു ഉയർന്ന പണ്ഡിതനുമായി ഒരു സംവാദം നടത്തിയത്. ആ സംവാദത്തിലെ വിഷയം ഇബാദത്തായിരുന്നു. ആ ഇബാദത്തുമായി ബന്ധപ്പെട്ട് നടത്തിയിരിക്കുന്ന സംവാദത്തിൽ പോലും സമർത്ഥിക്കാൻ ശ്രമിച്ചത് അല്ലാഹുവല്ലാതെ മറ്റൊരു വ്യക്തിയെയോ അല്ലെങ്കിൽ ഒരു ഭരണകൂടത്തെയോ മറ്റൊരു സംവിധാനത്തെയോ ഒരിക്കലും അനുസരിക്കുവാൻ പാടില്ല എന്ന് സമർത്ഥിക്കുവാനാണ് ജമാഅത്ത് നേതാവ് അവിടെ കാര്യമായി ശ്രമിച്ചത് എന്ന് ആ സംവാദം ഇപ്പോഴും കാണുന്ന ആളുകൾക്ക് കൃത്യമായി ബോധ്യമാകും. എന്താ കാരണം? അല്ലാഹുവല്ലാത്തവരെ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ അത് പടച്ച റബ്ബിൽ പങ്കുചേർക്കുന്ന ശിർക്കാണ് എന്ന് എഴുതി വെച്ചതും പറഞ്ഞു വെച്ചതും കാണാൻ പറ്റും. അതിനനുസൃതമായി ഇയ്യാക നഅ്ബുദു എന്ന സത്യസാക്ഷ്യത്തിൻ്റെ സാക്ഷാത്കാരത്തിൽ വരെ അവർക്ക് വേണ്ട അർത്ഥം എഴുതി ചേർക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള രൂപത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അല്ലാഹുവല്ലാതെ ഏതെങ്കിലും വ്യക്തിയെയോ ഏതെങ്കിലും ഭരണകൂടങ്ങളെയോ അതുപോലെ തന്നെ ഏതെങ്കിലും വ്യവസ്ഥകളെയോ ഒരാൾ അനുസരിച്ചാൽ അയാൾ ഇസ്ലാമിക വൃത്തത്തിൽ നിന്ന് പുറത്തു പോകാൻ മാത്രം കാരണമാകുന്ന അതിഗുരുതരമായ പാപമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ വിശ്വാസം, അവരുടെ ആദർശം, അവരുടെ ലക്ഷ്യം അത് ഇതുവരെയും മാറ്റിയിട്ടില്ലാത്ത സാഹചര്യത്തിൽ മതരാഷ്ട്രവാദവും മതേതരത്വവും ഒരുമിച്ച് പോകുമോ എന്ന് കൃത്യമായി ആലോചിക്കാൻ മതേതര ബോധമുള്ള ജനാധിപത്യ വിശ്വാസികളായിരിക്കുന്ന ഈ നാട്ടിലെ മുഴുവൻ സഹോദരങ്ങൾക്കും സാധിക്കണം എന്നുകൂടി ആവശ്യപ്പെട്ടുകൊണ്ട് ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.